Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna, Hare Hare, Rama, Rama, Hare Krishna, Hare Krishna, Hare Krishna, Pranam. Pranam Mataji, Hare Krishna. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandhasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shonivadi Paschatya Deshatarine. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण श्री श्री राधा गोविंद टेम्पल इस्कॉन ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. അപ്പൊ നമ്മള് 13 അധ്യായം വരെ നമ്മൾ എടുത്തു. 14ാമത്തെ അധ്യായം ഏത് ഭാഗത്തിലാ വരുന്നത്? നമ്മളൊരു കുറെ ഭക്തിയൊക്കെ പറഞ്ഞു അല്ലെ, സാമാന്യ ഭക്തി, സാധന ഭക്തി, അങ്ങനെയൊക്കെ പറഞ്ഞില്ല. ഇതിൽ ഏതാ വരുന്ന 14? ഓർമ്മയുണ്ടോ? ഒന്ന് മറച്ചു നോക്കേണ്ടി വരും അല്ലെ. ഒന്നാമത്തെ നമ്മള് പറഞ്ഞു ഇൻട്രൊഡക്ഷൻ, ഒന്നാമത്തെ അധ്യായം സാമാന്യ ഭക്തി. പിന്നെ അത് കഴിഞ്ഞിട്ട് സാധന ഭക്തി 13 വരെ. 14ാമത്തെ അധ്യായം പ്രേമഭക്തി അല്ല, 14ാമത്തെ അധ്യായം ഏതാ വരുന്നത്? 14ാമത്തെ അധ്യായം വരെയാണ് ഏത് വരുന്നത്? സോറി, 13 അല്ല, 14ാമത്തെ അധ്യായം വരെ ഏത് ഭക്തിയാ വരുന്നത്? സാധന ഭക്തി. സാധന ഭക്തി 15 പ്രകാരം ഏത് വരുന്നു? രാഗാനുഗത്തിലുള്ള ഏത് മുതലാണ് സാധന ഭക്തി വരുന്നത്? ഏത് മുതൽ ഏത് വരെയാ? 2ാമത്തെ അധ്യായം തൊട്ടല്ലേ? എങ്ങനെയാ പറഞ്ഞേ? 2 തൊട്ട് 16 വരെ അല്ലേ? 16 വരെ സാധന ഭക്തി. ആ 2 തൊട്ട് സാധന ഭക്തി വരുന്നതിൽ 14ാമത്തെ അധ്യായം വരെ വൈദ്യ സാധന ഭക്തി. 15ഉം 16ഉം എന്തായിട്ട് മാറും? രാഗാനുഗ സാധന ഭക്തിയാണ്. 16 വരെ സാധന ഭക്തിയാണ്. അതിൽ 14ാമത്തെ അധ്യായം വരെയാണ് ഏത് വരുന്നത്? വൈദ്യ സാധന ഭക്തി വരുന്നത്. 15ഉം 16ഉം രാഗാനുഗ സാധന ഭക്തി. പിന്നെ 17ാമത്തെ അധ്യായം ഭാവഭക്തി. 18 19 വരെ ഇല്ലേ നമ്മളെ? 17 18 ഭാവഭക്തി അല്ലേ മാജി? ഭാവഭക്തി. 19ാമത്തത് പ്രേമഭക്തി. 17ഉം 18ഉം ഭാവഭക്തി, 19 പ്രേമഭക്തി. അപ്പൊ സാധന ഭക്തിയില് വൈദ്യ സാധന ഭക്തിയാണ് ഈ 14ാമത്തെ അധ്യായം വരെ ഉള്ളത്. ഇതില് ഭക്തിപരമായിട്ടുള്ള യോഗ്യതകൾ, അതാണ് 14ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഭക്തിപരമായിട്ടുള്ള യോഗ്യതകളെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം അല്ലെന്നാ. പതിനാലാമത്തല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 14 ഭക്തിപരമായിട്ടുള്ള യോഗ്യതകൾ. അതാണ് നമ്മുടെ 14ാമത്തെ അധ്യായം. അപ്പൊ ഇതില് നമ്മളിപ്പോ 1 മുതൽ 13 വരെയുള്ള അധ്യായം ഇപ്പൊ നമ്മൾ കണ്ടതില് നമ്മള് ഒന്ന് മുതൽ വേണ്ട, നമുക്ക് നമ്മള് ഇത് പറഞ്ഞില്ലേ,
നിയാമക തത്വങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ. ആ 64 നിയാമക തത്വങ്ങളില് നമ്മൾ ശ്രദ്ധിച്ചോ, അതിൽ എന്ത് വന്നിട്ടില്ല? വർണ്ണാശ്രമ ധർമ്മങ്ങളെ കുറിച്ചൊന്നും അതിൽ വന്നിട്ടില്ല അല്ലെ? വർണ്ണാശ്രമ വ്യവസ്ഥകൾ നമ്മൾ എപ്പോഴും പറയുന്നതാണ് വർണ്ണാശ്രമ വ്യവസ്ഥകളെ കുറിച്ച്. പക്ഷെ അത് ഏതിൽ വന്നില്ല? ഈ നിയാമക തത്വങ്ങളിൽ വന്നിട്ടില്ല. ഈ നിയാമക തത്വങ്ങള് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ശരിക്കും? നിയാമക തത്വങ്ങൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാ? ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക്. അതെ, അതായത് ഭക്തിയിലുള്ളവർക്കാണ് അതിലെ നിയാമക തത്വങ്ങൾ. അല്ലാത്തവർക്ക് നിയാമക തത്വങ്ങൾ ചെയ്യാൻ സാധിക്കുമോ? ഭക്തന്മാർക്കല്ല അത് ചെയ്യാൻ സാധിക്കുള്ളൂ. നമ്മൾ ആദ്യത്തെ പറയുന്ന 3 കാര്യങ്ങൾ എന്താ ഇതിൽ പറയുന്നത് തന്നെ? ഫസ്റ്റ് തന്നെ ഗുരുവിനെ ആശ്രയിക്കുക, ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുക, അനുസരിക്കുക അല്ലെ? അപ്പൊ അതായത് ഭക്തിക്ക് വന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ നിയാമക തത്വങ്ങള് അല്ലെ? ഭക്തിയിൽ ഇല്ലാത്തവർക്കല്ലല്ലോ, ഭക്തിയിലുള്ളവർക്കാണ്. ഈ വർണ്ണാശ്രമ വ്യവസ്ഥ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് ആർക്കാ വേണ്ടിയിട്ട് ശുപാർശ ചെയ്യുന്നത്? ഭക്തിയിലേക്ക് വരാത്തവർക്ക്. ഭക്തിയിലേക്ക് വരാത്തവർക്കാണ് എന്തുള്ളത്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥ. അതായത് ഭക്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് എന്ത്? വർണ്ണാശ്രമ വ്യവസ്ഥകള്. നമ്മൾ ഈ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും അതിലൂടെ നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്തിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഈ നിയാമക തത്വങ്ങൾ ആർക്ക് വേണ്ടിയിട്ടുള്ളതാ? ഭക്തന്മാർക്ക് വേണ്ടി, ഭക്തിയിൽ വന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ 64 തത്വങ്ങൾ. അതിൽ ഫസ്റ്റ് നമ്മൾ പറയുന്നത് തന്നെ അതാണല്ലേ, തുടങ്ങുന്നത് തന്നെ എന്തിലൂടെയാണ്? ഗുരുവിനെ സ്വീകരിക്കുന്നതിലൂടെയാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ അല്ലെ? ഭക്തിയിലേക്ക് വന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ 64 നിയാമക തത്വങ്ങള്. പക്ഷെ വർണ്ണാശ്രമ വ്യവസ്ഥകൾ എന്ന് പറഞ്ഞാല് ഭക്തിയിലേക്ക് വരാത്തവർക്ക്, അവർക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ് എന്ത്? ഈ പറഞ്ഞ വർണ്ണാശ്രമ വ്യവസ്ഥ. അപ്പൊ ഇത് ഭക്തിയുടെ ഒരു ഇനമല്ല ശരിക്കും പറഞ്ഞ എന്ത്? ഈ വർണ്ണാശ്രമ വ്യവസ്ഥകൾ എന്ന് പറയുന്നത്. കാരണം അതിൽ നമ്മൾ എന്താണ്? ആ 4 വർണ്ണത്തിലും 4 ആശ്രമത്തിലും നമ്മൾ ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ നമ്മൾ ചെയ്യും. ആ ചെയ്യിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഭഗവാന് വേണ്ടി ചെയ്താലും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്താലും നമ്മൾ അവിടെ എന്താ ആഗ്രഹിക്കുന്നുണ്ട്? ഫലം ആഗ്രഹിക്കുന്നുണ്ട് അല്ലെ? അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായത്? മനസ്സിലായി മാതാജി. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇവിടെ പറയുന്നത് ഫസ്റ്റ് തന്നെ ജ്ഞാനത്തെ കുറിച്ചും ത്യാഗത്തെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ ഒരു തുടക്കം കിട്ടാൻ സഹായകമായ ജ്ഞാനവും ത്യാഗവും ഒക്കെ കൊള്ളാമെങ്കിലും ആത്യന്തികമായിട്ട് അവയും നിരാകരിക്കപ്പെടും. അപ്പൊ ജ്ഞാനവും ത്യാഗവും ഇതൊക്കെ കൃഷ്ണാവബോധത്തിൽ തുടക്കം കിട്ടാനായിട്ടാണ് ഇതൊക്കെ സഹായിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെന്താണ്? അതും നിരാകരിക്കപ്പെടുന്ന പറയുന്നത്. കാരണം ഭക്തിയുടെ സേവനം മനോഭാവത്തെയും സേവനത്തിനുള്ള ആഗ്രഹത്തെയും അല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ആത്മാർത്ഥതയൊഴികെ മറ്റൊന്നും അതിനാവശ്യമില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിന് എന്ത് മാത്രമേ ആവശ്യമുള്ളൂ? ആത്മാർത്ഥത മാത്രമേ ആവശ്യമുള്ളൂ. നമുക്ക് എന്താ വേണ്ടത് അവിടെ? ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. ഭക്തിയുടെ സേവനം ചെയ്യാൻ വേണ്ടത് എന്ത് മാത്രാണ്? ആത്മാർത്ഥത. അത് മാത്രമാണ് അവിടെ ആവശ്യമുള്ളത്. വേറെ ഒന്നിന്റെ ആവശ്യം എവിടെ ഇല്ല? ഭക്തിയുടെ സേവനത്തിലില്ല. മാനസികമായ അഭ്യൂഹങ്ങളും യോഗ പദ്ധതിക്ക് വേണ്ട കൃത്രിമമായ തപോനുഷ്ഠാനങ്ങളും ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തമാകാൻ സഹായകമായേക്കാം. പക്ഷെ അവ ഒപ്പം തന്നെ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുന്നുണ്ട്. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് അത് അനുകൂലമല്ല. ഇപ്പൊ മാനസികമായിട്ടുള്ള അഭ്യൂഹങ്ങള്, യോഗ പദ്ധതിക്ക് വേണ്ട കൃത്രിമമായിട്ടുള്ള തപോനുഷ്ഠാനങ്ങള്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് ഇതൊക്കെ നമ്മളെ സഹായിക്കും. പക്ഷേ ഹൃദയത്തെ കൂടുതൽ കർക്കശമാക്കുകയും ചെയ്തൊക്കെ. അതുകൊണ്ട് തന്നെ ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് ഈ യോഗ പദ്ധതികൾ, ഈ തപോനുഷ്ഠാനങ്ങൾ ഇതൊന്നും എന്തല്ല? ഇതൊന്നും അതിനനുകൂലമായിട്ടുള്ള കാര്യങ്ങളല്ല എന്നാണ് ഇവിടെ പറയുന്നത്. വൈദിക അപ്പൊ എന്താണ് ബേസിക് ആയിട്ട് വേണമെന്ന് പറഞ്ഞത് ഇവിടെ? ആത്മാർത്ഥത അല്ലെ? നമുക്ക് ആ ആത്മാർത്ഥത, നമ്മുടെ ആത്മാർത്ഥത അനുസരിച്ചാണ് എന്ത് കിട്ടുന്നത്? ആ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വൈദിക ജ്ഞാനം എന്നാൽ ഭഗവാനെ അറിയുക എന്നതാണ്. അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ പ്രവേശിക്കാനുള്ള മാർഗം ഭക്തിയുടെ സേവനമാണ്. അപ്പൊ വൈദിക ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ അറിയാം. ആ ഭഗവാനെ അറിയാ, ഭഗവാന്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനം ചെയ്യണം. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 20-ാം അധ്യായം 31-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഉദ്ധവരെ, എന്റെ സേവനം ഗൗരവമായി എടുക്കുന്നവർക്ക് ദാർശനിക അഭ്യൂഹങ്ങളായിരിക്കും അല്ലെ? കൃത്രിമമായ ത്യാഗവും ഒരു തരത്തിലും ഗുണം ചെയ്യില്ല.
എന്റെ ഭക്തനായി തീരുന്നതോടെ ഭൗതിക സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുണ്ടാകുന്ന ഫലം താനേ കൈവന്നുകൊള്ളും. പരമസത്യം എന്തെന്നറിയാൻ വേണ്ട ജ്ഞാനവും അതോടെ സംജാതമാകും. ഭക്തിരസേവനത്തിന്റെ പരീക്ഷണം അതാണ്. ഭക്തൻ ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടി വരില്ല. കാരണം അവന്റെ ഉള്ളില് ആരുണ്ട്? ഭഗവാനുണ്ട്. ഭഗവാൻ ഉള്ളിടത്ത് എന്തുണ്ട്? പ്രകാശമുണ്ട്. അപ്പൊ അവിടെ പ്രകാശം പരത്തും. അപ്പൊ അവിടെ പറയുന്നത് ഭക്തിയുടെ ഭഗവാൻ പറയുന്നതാണ് ഉദ്ധവരുടെ അടുത്ത്, ഭക്തിയുടെ സേവനം ഗൗരവമായിട്ട് എടുത്തവർക്ക് കൃത്രിമമായിട്ടുള്ള ത്യാഗോ ദാർശനിക അഭ്യൂഹങ്ങളോ ഇതൊന്നും ഗുണം ചെയ്യില്ല. ഭക്തനായി തീർന്നാൽ തന്നെ എന്ത് സാധിക്കുന്ന പറയണത്? ഈ ഭൗതികമായ സുഖങ്ങളുടെ ത്യാഗം കൊണ്ടുള്ള ഫലം അതായത് ഒരു ഭക്തനായി തീർന്നാൽ തന്നെ എല്ലാ സുഖ സൗകര്യങ്ങളും തന്നെത്താനെ കൈവരും. കാരണം ഭഗവാന്റെ ഭക്തനാകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭഗവാനെ ശരണാഗതി പ്രാപിച്ചു എല്ലാ തരത്തിലും ഭഗവാനെ ആശ്രയിക്കുകയാണ്. അപ്പൊ എല്ലാ വിധത്തിലുള്ള ഭൗതിക ഐശ്വര്യങ്ങളും നമുക്ക് തന്നെത്താനെ കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തിയുടെ സേവനം എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇരുട്ടിൽ തപ്പേണ്ടതായിട്ട് വരില്ല. കാരണം അവന്റെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തന്നെ അവിടെ എന്ത് ചെയ്യും? പ്രകാശം വരുത്തും. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 20-ാം അധ്യായം 32-33 ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ ഭക്തന്മാർക്ക് എനിക്ക് ഭക്തിയുടെ സേവനം നടത്തി കവിഞ്ഞൊന്നും വേണ്ട. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുക എന്നതുപോലെ തന്നെ ഭൗതിക ലാഭമോ അതല്ലെങ്കിൽ വൈകുണ്ഠ ലോക പ്രാപിക്കുക എന്നതുപോലെയുള്ള ആത്മീയ ലാഭമോ ആഗ്രഹിക്കുന്ന ഒരു ഭക്തന് എന്റെ അഹൈതുകമായ കാരുണ്യം വഴി എല്ലാ ആഗ്രഹങ്ങളും കൈവരും. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാന്ന് മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലെ? ഭക്തിയുടെ സേവനം ചെയ്യാന്നല്ലാതെ വേറെ ഒന്നും അവർ ആഗ്രഹിക്കുന്നില്ല. ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാനോ ഭൗതികമായിട്ടുള്ള ലാഭം വേണമെന്നോ വൈകുണ്ഠ ലോകപ്രാപ്തിയോ ഇതൊന്നും ആരാഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് എന്ത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ? ഭഗവാന് സേവനം ചെയ്യാന്ന്. പക്ഷെ അവരത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവർക്ക് എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും തന്നെത്താനെ കൈവരിക്കാനും സാധിക്കും. യഥാർത്ഥത്തിൽ കൃഷ്ണാവബോധം ഭക്തിയുടെ സേവനം തന്നെ മാത്രമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്കുള്ള മാർഗം. ഭക്തിയുടെ സേവനം സ്വയംഭൂവാണ്. കാര്യവും കാരണവും അത് തന്നെ. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് സ്വയംഭൂവായിട്ടുള്ള, അത് കാര്യവും അത് തന്നെയാണ്, കാരണവും അത് തന്നെയാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഭക്തിയുടെ സേവനം ചെയ്യുന്നത് എന്തിനാണ് ആശ്രയിച്ചിരിക്കുന്നത്? നമ്മുടെ ആത്മാർത്ഥതയാണ് അതിനാവശ്യം. വേറെ ഒന്നും അതിന് ആവശ്യമില്ല. യുക്ത വൈരാഗ്യവും ഫൽഗു വൈരാഗ്യം. യുക്ത വൈരാഗ്യം ഫൽഗു രണ്ട് തരത്തില് വൈരാഗ്യത്തെ കുറിച്ച് പറയണത്. ഒന്ന് യുക്ത വൈരാഗ്യവും രണ്ടാമത്തത് ഫൽഗു വൈരാഗ്യം. അപ്പൊ നമ്മൾ ഈ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ നമുക്ക് വേണ്ടത്, നമുക്ക് ഈ വൈരാഗ്യം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള ഒരു ഇഷ്ടമില്ലായ്ക, വിരക്തി, അതിനെയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. അപ്പൊ അത് രണ്ട് തരത്തിൽ പറയാം. യുക്ത വൈരാഗ്യം എന്നും പറയുന്നുണ്ട്, പിന്നെന്തുണ്ട്? ഫൽഗു വൈരാഗ്യം ഉണ്ട്. ഇതെന്താണ്? രണ്ടു തമ്മിലുള്ള രണ്ട് തരത്തിൽ പറയണത്. ഒന്നാമത്തെ യുക്ത വൈരാഗ്യം, നമുക്ക് വേണ്ടത് യുക്ത വൈരാഗ്യം. രണ്ടാമത്തത് ഫൽഗു. യുക്ത വൈരാഗ്യം എന്ന് വെച്ചാല് ഭഗവാന്റെ വസ്തുക്കൾ ഭഗവാന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതാണ് എന്ത്? യുക്ത വൈരാഗ്യം. ഭഗവാന് സേവനം ചെയ്യുന്നു, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി എല്ലാം സ്വീകരിക്കുന്നതാണ് എന്ത്? യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ഫൽഗു വൈരാഗ്യം എന്ന് വെച്ചാല് ഒന്നും വേണ്ട എന്ന് പറയുന്നതാണ് എന്ത്? ഫൽഗു വൈരാഗ്യം എന്ന് പറയുന്നത്. അതായത് നമ്മള് ഈ ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്നും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമെന്നുമാണ് ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശം പറയുന്നത്. അതായത് യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാല് ആദ്യം മനസ്സിലാക്കാം. യുക്തവൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മള് ഭഗവാന്റെ വസ്തുക്കൾ, ഈ ഭൗതിക ലോകത്തിലുള്ളതെല്ലാം എന്താണ്? ഭഗവാന്റെ വസ്തുക്കളാണ്. അത് ഭഗവാന് വേണ്ടി തന്നെ നമ്മൾ ഉപയോഗിക്കുക. അതിനെ നമുക്ക് എന്ത് പറയാം? യുക്ത വൈരാഗ്യം എന്ന് പറയാം. അതായത് ഭഗവാന് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാതും ഉപയോഗിക്കും. ഇപ്പൊ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നു, നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മള് പിന്നെന്താണ്, നമ്മൾ എല്ലാതും അതേപോലെ തന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നു, നമ്മൾ അല്ലെങ്കിൽ വീട്ടില് പ്രസാദം ഭക്ഷണം ഉണ്ടാക്കുന്നു, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ആദ്യം ഉണ്ടാക്കുന്നത്, അല്ലെ? ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ഈ ഭൗതിക വസ്തുക്കള് എല്ലാം ഭഗവാന്റെയാണ്. അത് നമ്മള് നിരാകരിക്കല്ല ചെയ്യണത്. ഞാനൊരു ഭക്തനായിട്ട് ഞാൻ അതെല്ലാം ചെയ്യണം. ആദ്യം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഞാൻ ഇതൊക്കെ ഉപയോഗിക്കും, അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യുക്ത വൈരാഗ്യം. അതായത് എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യാം? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു.
ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ട് എല്ലാം സ്വീകരിക്കുന്നു. ഭഗവാനെ സമർപ്പിക്കുന്നതിലൂടെ ഇതിനൊക്കെ ശുദ്ധീകരണം ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അതാണ് എന്ത് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ളതെല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതാണ് യുക്ത വൈരാഗ്യം. ഇനി ഫൽഗു വൈരാഗ്യം എന്ന് പറഞ്ഞാലോ, ഒന്നും വേണ്ട, ഇതൊന്നും, കാരണം എനിക്ക് ഇതൊന്നും വേണ്ട എന്ന് വിചാരിക്കുക, ഈ ഭൗതികമായിട്ടുള്ളതെല്ലാം ത്യജിക്കുക. അതാണ് എന്ത് ഫൽഗു വൈരാഗ്യം എന്ന് പറയുന്നത്. അതായത് എന്താണ്, ഭഗവാനുമായി ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അപ്പൊ അവർക്ക് കിട്ടില്ല ചെയ്യുന്നത്. കാരണം നേരെ മറിച്ച് എല്ലാം വേണ്ടാന്നാണ് അവർ എല്ലാം ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അവര് ഭൗതികമായിട്ടെല്ലാം ത്യജിക്കുക. അതാണ് എന്ത് ഫൽഗു വൈരാഗ്യം എന്ന് പറയുന്നത്. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ സാധിക്കും. അത് യുക്ത വൈരാഗ്യം. അങ്ങനെ ഒന്നും പാടില്ല, നമ്മൾ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതാണ് എന്ത് ഫൽഗു വൈരാഗ്യം എന്ന് പറയുന്നത്. രണ്ടും മനസ്സിലായോ? മനസ്സിലായി മാതാജി. അപ്പൊ ഇവിടെ വായിക്കാം നമുക്ക്. യുക്ത വൈരാഗ്യവും ഫൽഗു വൈരാഗ്യവും. ഭൗതികമായ സുഖാനുഭൂതിക്ക് വേണ്ടിയുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കരുതെന്നും കൃഷ്ണനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളണമെന്നാണ് രൂപഗോസ്വാമിയുടെ നിർദ്ദേശം. അതാണ് ഭൗതിക സുഖത്തിന് അനുഭൂതിക്ക് വേണ്ടിയിട്ടുള്ള ആസക്തി ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. പക്ഷെ എന്ത് വേണം, ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ സുഖങ്ങളും കൈക്കൊള്ളാൻ വേണം. അതാണ് രൂപഗോസ്വാമി പറയുന്നത്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയ സുഖാനുഭൂതിക്ക് വേണ്ടിയിട്ടുള്ള ആസക്തി നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് ഭക്ഷണം ആവശ്യമാണ്. കൃഷ്ണന്റെ തൃപ്തിക്കായിട്ട് രുചികരമായ സാധനങ്ങൾ ഉണ്ടാക്കി കൃഷ്ണന് സമർപ്പിക്കുക. അപ്പോൾ അത് ത്യാഗമായി ഭവിക്കുന്നു. ആ രുചികരമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ കൃഷ്ണന് സമർപ്പിക്കുന്നതിന് മുമ്പ് ഭക്ഷിക്കരുത്. ഈ പരിത്യാഗത്തിലൂടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ സാധിക്കും. അപ്പൊ നമുക്ക് കഴിക്കാൻ ഭക്ഷണം വേണം. അപ്പൊ നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആദ്യം ഭഗവാന് സമർപ്പിച്ചിട്ട്, ഭഗവാൻ സമർപ്പിക്കുന്നതിന് മുമ്പ് കഴിക്കാതെ നമ്മൾ ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നമ്മൾ അത് ഉപയോഗിക്കുന്നു. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും, ഇന്ദ്രിയങ്ങളുടെ ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കാനും ചെയ്യും. ഒപ്പം തന്നെ ഭഗവാന് സേവനം ചെയ്യാനും സാധിച്ചു. അതാണ് എന്ത് യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്. അവിടെ രണ്ട് കാര്യം നടന്നു അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ആവശ്യവും നടന്നു, കാരണം നമുക്ക് ഭക്ഷണം വേണമായിരുന്നു. പക്ഷെ ഒപ്പം തന്നെ നമുക്ക് അവിടെ എന്ത് സാധിച്ചു, ഭഗവാനെ സന്തോഷപ്പെടുത്താനും ഭഗവാനെ സേവനം ചെയ്യാനും സാധിച്ചു. അതാണ് എന്ത് യുക്ത വൈരാഗ്യം. ഭൗതികമായതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തികവാദികൾ കഠിനമായ തപോനുഷ്ഠാനങ്ങൾ നടത്തിയേക്കാം. എന്നാൽ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് നഷ്ടപ്പെടും. നേരെ മറിച്ച് ഭൗതികമായിട്ടുള്ളതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്ന നിർവ്യക്തികവാദികൾ അവരെന്താണ്, കഠിനമായിട്ടുള്ള തപോനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ അവർക്ക് എന്ത് സാധിക്കുന്നില്ല, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അവർക്ക് കിട്ടുന്നില്ല. ഭക്തിയുടെ സേവനമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം കൃത്രിമ പരിത്യാഗം ശീലിച്ചതിന്റെ ഫലമായി പതനം സംഭവിച്ച് വീണ്ടും ഭൗതിക മാലിന്യങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടു പോയ നിർവ്യക്തികവാദികൾ ധാരാളമാണ്. ഇതിന് കാരണം അവർ ഒരിക്കലും ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടാത്തതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാണ്ട്, അതായത് ഇത്തരത്തിലുള്ള കൃത്രിമമായിട്ടുള്ള പരിത്യാഗം ശീലിച്ച് എന്താ സംഭവിക്കുക, അതിന് പതനം സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നാ പറയുന്നത്. അങ്ങനെയുള്ളവരെ ധാരാളം ഉണ്ടെന്നാ പറയുന്നത്. ഇതിന് കാരണം അവരൊരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഭഗവാന്റെ പാതാരവിന്ദങ്ങളില് അഭയം തേടുന്നില്ല. യുദ്ധ സാമർഥ്യം മുഴുവൻ ഭക്തിയുടെ സേവനമായി ചെയ്യാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനന് ഉപദേശിച്ചു. കൃഷ്ണാവബോധത്തോടോ ഉള്ള ഇത്തരം മനോഭാവത്തോടെ നമുക്ക് എന്തും സ്വീകരിക്കാം. നമുക്ക് എന്താണ് ഭഗവാൻ അർജുനോട് പറഞ്ഞില്ല, ആ യുദ്ധത്തിന്റെ നിന്റെ സാമർഥ്യം മുഴുവൻ എന്താണ്, ഭക്തിയുടെ സേവനമായിട്ട് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാനാ പറഞ്ഞല്ലേ, ഭഗവാന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായിട്ട്. അപ്പൊ അർജുനന്റെ ആ ദേഷ്യം എന്തായിട്ട് മാറ്റാണ് അവിടെ ചെയ്യുന്നത്, ഭഗവാനുള്ള സേവനമായിട്ട് മാറ്റിയിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നത്. അങ്ങനെ അർജുനൻ ഉപദേശിച്ചു. അപ്പൊ കൃഷ്ണാവബോധത്തോടുള്ള ഇത്തരം മനോഭാവത്തോടെ നമുക്ക് എന്തും സ്വീകരിക്കാം. ഭഗവത് സേവനത്തിന് ഉതകുന്ന യാതൊന്നും ഉപേക്ഷിച്ച് കളയരുത്. ഭക്തിയുടെ സേവനത്തിന്റെ രഹസ്യം അതാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്, ഭഗവാന് സേവനം ചെയ്യാൻ സാധിക്കുന്ന ഒന്നും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. കൃഷ്ണാവബോധവും ഭക്തിയുടെ സേവനവും വളർത്താൻ ഉതകുന്ന എന്തും നമ്മൾ സ്വീകരിക്കുക. കൃഷ്ണാവബോധം വളർത്താൻ സാധിക്കുന്ന, ഭക്തിയുടെ സേവനം വളർത്താൻ സാധിക്കുന്നത് എന്തും നമുക്ക് സ്വീകരിക്കാം. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് ടൈപ്പ് റൈറ്റർ ഉപയോഗപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് സ്വീകരിക്കണം. ഇത് തന്നെയാണ് എല്ലാ യന്ത്രങ്ങളും, കൃഷ്ണന്റെ വസ്തുക്കൾ കൃഷ്ണ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് ഇപ്പൊ കമ്പ്യൂട്ടർ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അത് ഉപയോഗിക്കണം. ഇപ്പൊ കാറ് ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ അത് ഉപയോഗിക്കണം. മൊബൈൽ ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ അത് ഉപയോഗിക്കണം. ഏതൊക്കെ സാധനങ്ങൾ നമുക്ക് ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കോ അത് നമ്മൾ ചെയ്യുക. അതിനാണ് നമ്മൾ ഈ യുക്ത വൈരാഗ്യം എന്ന് പറയുന്നത്.
ആത്മീയ ആചാര്യൻ സത്യത്തിൽ കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഭക്തന് തുടർന്നും ഭൗതിക സുഖാനുഭവങ്ങളുടെ ആസക്തി നിലനിൽക്കുന്നുവെങ്കിൽ ഉത്തമനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായി ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചാൽ ആ പ്രവണതയിൽ നിന്ന് അയാൾ താമസിയാതെ വിമുക്തനായി തീരും. അപ്പൊ കൃഷ്ണാവബോധം ഇതിപ്പോ എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൃഷ്ണാവബോധം വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഭക്തന് ഭൗതികമായിട്ടുള്ള സുഖ അനുഭവങ്ങളുടെ ആസക്തി നിലനിൽക്കുന്നുണ്ടാകും. എല്ലാവർക്കും ഉണ്ടാവും. പെട്ടെന്ന് തന്നെ അതൊന്നും മാറ്റം വരാൻ സാധിക്കില്ല. അങ്ങനെയാവുമ്പോ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ, ആ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് ചിട്ടയായിട്ട് നമ്മൾ എന്ത് ചെയ്യാം? ഭക്തിയുടെ സേവനം ചെയ്തു പോകാം. അപ്പൊ നമുക്ക് അതിൽ നിന്ന് പതുക്കെ പതുക്കെ നമുക്ക് മോചനം ലഭിക്കാനായിട്ട് സാധിക്കും. സ്വീകാര്യ തിരസ്കാരങ്ങളെല്ലാം ഭക്തി തത്വങ്ങൾക്ക് അനുസൃതമായിരിക്കണം. നമ്മളൊരു കാര്യം സ്വീകരിക്കുന്നതും തിരസ്കരിക്കുന്നതും ഭക്തി തത്വങ്ങൾക്ക് അനുസൃതമായിട്ടായിരിക്കണം. ഇക്കാര്യത്തിൽ ഓരോരുത്തർക്കും സ്വതന്ത്രമായി ചില ആശയങ്ങൾ നിർമ്മിച്ചെടുക്കാമെന്ന് കരുതണ്ട. അതിനാൽ കൃഷ്ണന്റെ പ്രത്യക്ഷ ആവിർഭാവമായ ആത്മീയാചാര്യൻ കൃഷ്ണന്റെ പേരിൽ ഭക്തന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ നമ്മൾ ഇഷ്ടത്തിന് നിയമങ്ങൾ ഉണ്ടാക്കല്ല വേണ്ടത്. ഭഗവാന്റെ പ്രത്യക്ഷത്തിലുള്ള ആവിർഭാവമാണ് ആര്? ആചാര്യന്മാര്. അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ എന്ത് ചെയ്യാം? പ്രവർത്തിക്കുക. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കല്ല വേണ്ടത്. ധനഞ്ജയം കൊണ്ടോ അനുയായികളുടെ ആധിക്യത്തിലോ ആത്മീയാചാര്യൻ ഒരിക്കലും അഹങ്കരിക്കരുത്. യഥാർത്ഥ ആചാര്യൻ അങ്ങനെ ചെയ്യില്ല. അപ്പൊ ഒരു ആചാര്യൻ എന്ന് പറയുന്നത് എങ്ങനെയും കൂടി ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ധനഞ്ജയം കൊണ്ട്, കുറെ ധനം കൊണ്ടോ അല്ലെങ്കിൽ കുറെ ശിഷ്യന്മാര് ഉണ്ടെങ്കിൽ ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ലാത്ത വ്യക്തിയായിരിക്കും ആര്? യഥാർത്ഥത്തിലുള്ള ആചാര്യൻ. ചിലപ്പോൾ ആരും അധികാരപ്പെടുത്താതെ തന്നെ സ്വയം ഉത്സാഹത്തിൽ ആചാര്യനായി തീർന്നവൻ ശിഷ്യസംഖ്യയുടെ ആധിക്യത്തിലും അളവറ്റ ധനത്തിലും മതിമറന്നു പോയേക്കാം. അങ്ങനെയുള്ളവർ ഒന്നാം കിടയിലുള്ള ആചാര്യനല്ല. ഇത്തരം കാര്യങ്ങളിൽ മതിമറന്നു പോയാൽ അയാളുടെ ഭക്തി സേവനത്തിന് ഇളക്കം തട്ടും. അതിനാൽ ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ചു നിൽക്കണം. അപ്പൊ ചിലവരെന്താണ്, ആരും പറയാതെ തന്നെ സ്വയം ആചാര്യന്റെ നിലയിലേക്ക് വരും. അങ്ങനെയുള്ളവർ ഒരിക്കലും ആരല്ല? ആചാര്യന്മാരായിട്ട് കൂട്ടാനായിട്ട് പാടില്ല. ഭക്തിത സേവനത്തിന്, അയാളുടെ ഭക്തി സേവനത്തിന് ഇളക്കം തട്ടുകയും ചെയ്യും. ശിഷ്യ പരമ്പരയുടെ തത്വങ്ങളിൽ അടിയുറച്ച് നിൽക്കുന്നവനായിരിക്കും ആര്? ഒരു ആചാര്യൻ. സദ്ഗുണങ്ങള് അഹിംസ, സത്യം, ബ്രഹ്മചര്യം മുതലായവ കൃഷ്ണാവബോധമുള്ളയാൾ സ്വാഭാവികമായും പവിത്രീകരിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ചിന്തയിലോ പ്രവൃത്തിയിലോ മറ്റു തരത്തിലുള്ള പവിത്രീകരണ കർമ്മങ്ങൾ അയാൾക്ക് ആവശ്യമില്ല. കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നതിനാൽ അയാൾ എല്ലാ സദ്ഗുണങ്ങളും നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്തപ്പെട്ടത് കൊണ്ട് തന്നെ അയാൾ എല്ലാ തരത്തിലുള്ള സദ്ഗുണങ്ങളെയും നേരിടാനായിട്ട് അയാൾക്ക് സാധിച്ചിട്ടുണ്ടെന്ന് പറയാം. ഭക്തൻ കൃഷ്ണാവബോധത്തിൽ വിശേഷിച്ച് പരിശീലനം തേടേണ്ട ആവശ്യം ഭക്തനില്ല. കൃഷ്ണാവബോധത്തില് പ്രത്യേകിച്ച് പരിശീലനം നേടേണ്ട ആവശ്യം ആർക്കില്ല? ഒരു ഭക്തനില്ല. കാരണം ദേവന്മാരുടെ എല്ലാ സദ്ഗുണങ്ങളും ആ ഭക്തനില് തന്നെത്താനെ വികാസം പ്രാപിക്കും. കാരണം ഒരു ഭക്തൻ എന്ന് പറഞ്ഞാല് നമുക്കറിയാം, ഉയർന്ന വൈഷ്ണവനാണല്ലോ. ഒരു വൈഷ്ണവനാണ് ഒരു ഭക്തൻ. അപ്പൊ എല്ലാ ദൈവിക ഗുണങ്ങളും ആരിലുണ്ടാകും? ആ ഭക്തനിലുണ്ടാകും. ഉദാഹരണം, ഭക്തൻ സ്വഭാവേന അഹിംസാവാദിയാണ്. അതുകൊണ്ട് അഹിംസ വിശേഷ വിധിയായിട്ട് പരിശീലിക്കേണ്ട ആവശ്യം ആർക്കില്ല? ഒരു ഭക്തനില്ല. ചിലർ സസ്യാഹാര പ്രസ്ഥാനത്തിലും മറ്റു ചിലർ പവിത്രീകരണം തേടാറുണ്ട്. എന്നാൽ ഭക്തൻ പരപ്രേരണ കൂടാതെ സസ്യാഹാരിയാണ്. ഒരു ഭക്തൻ എപ്പോഴും ആരായിരിക്കും? സസ്യാഹാരി ആയിരിക്കും. പക്ഷെ ഒരു സസ്യാഹാരി ആരായിരിക്കണം എന്നില്ല? ഒരു ഭക്തനായിരിക്കണം എന്നില്ല. അല്ലെങ്കിൽ ഒരു അഹിംസാവാദി ആയിരിക്കണം എന്നില്ല. അതായത് ഒരു ഭക്തൻ എപ്പോഴും അഹിംസാവാദിയുമായിരിക്കും, അതുപോലെ തന്നെ സസ്യാഹാരിയുമായിരിക്കും. പക്ഷെ ഒരു സസ്യാഹാരി അല്ലെങ്കിൽ ഒരു അഹിംസാവാദി ഒരിക്കലും ആരാകണമെന്നില്ല? ഒരു ഭക്തനാകണമെന്നില്ല. അല്ലെ? ഒരു സസ്യാഹാരിയോ അഹിംസയോ ഭക്തിക്ക് നിദാനമല്ല. ഇത് രണ്ടും എന്തിനും നിദാനമല്ല? ഭക്തിക്ക് നിദാനമല്ല. ഒരു വ്യക്തി സസ്യാഹാരിയാണെന്ന് പറഞ്ഞ ആ വ്യക്തി ഭക്തനാവണം നിർബന്ധമുണ്ടോ? ഇല്ല. പക്ഷെ ഒരു ഭക്തൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സസ്യാഹാരി ആയിരിക്കും. സ്കന്ദപുരാണം പറയുന്നത്, നാരദമുനിയുടെ ഉപദേശം കേട്ട് ഒരു നായാട്ടുകാരൻ ഉത്തമ ഭക്തനായി തീർന്നപ്പോൾ ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ അയാൾ തയ്യാറായില്ല. അപ്പൊ നാരദ മഹർഷിയുടെ നിർദ്ദേശം കേട്ടിട്ട് ഒരു നായാട്ടുകാരൻ, ആരാണ് അദ്ദേഹത്തിന്റെ പേര്? എന്താണ്? ഓർമ്മയുണ്ടോ? ചാടി ചാടി നടക്കുന്നത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? മൃഗാരി. അദ്ദേഹം ഇവിടെ പേര് പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ അദ്ദേഹം എന്താണ്? ആദ്യം നായാട്ടുകാരനായിരുന്നു അല്ലെ? അപ്പൊ ഉത്തമ ഭക്തനായി തീർന്നപ്പോ പിന്നെന്താണ്? ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ അയാൾക്ക് തയ്യാറില്ല.
നടക്കുന്ന വഴിയിലോ കുറുമ്പിനെ കാണുമ്പോൾ അയാൾ ചാടി ചാടിയാണ് നടക്കുന്നത്. നാരദമുനിയുടെ സുഹൃത്തായ പർവ്വതമുനി ഇങ്ങനെ പറഞ്ഞു, പ്രിയപ്പെട്ട നായാട്ടുകാര, ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ സമ്മതമല്ലാത്ത നിന്റെ ആ ഭാവത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഭക്തിഭാവം എടുക്കുന്ന വ്യക്തികളിൽ സദ്ഗുണങ്ങളെല്ലാം തനിയെ രൂപം കൊണ്ടുകൊള്ളും. ഭക്തൻ ഒരിക്കലും പരദുഃഖത്തിന് ഇടം കൊടുക്കില്ല. അപ്പൊ ഒരു ഭക്തനായി കഴിഞ്ഞാൽ അങ്ങനെയാണ്. മറ്റുള്ളവരുടെ ദുഃഖത്തിന് ഒരിക്കലും ആര് ഇടം കൊടുക്കില്ല? ഒരു ഭക്തൻ ഇടം കൊടുക്കില്ല. ശാരീരികമായ ശുചീകരണ പ്രവർത്തനം, തപോനുഷ്ഠാനങ്ങൾ, മനസമാധാനം, പ്രജ്ഞയുടെ പവിത്രീകരണം തുടങ്ങിയവയെല്ലാം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തന്നെത്താനെ വെളിപ്പെടുമെന്ന് രൂപഗോസ്വാമി ഉറപ്പിച്ചു പറയുന്നു. അപ്പോ രൂപഗോസ്വാമി ഉറപ്പിച്ചു പറയാണ് എന്തൊക്കെ? ശാരീരികമായിട്ടുള്ള ശുദ്ധീകരണ പ്രവർത്തനങ്ങള്, തപോനുഷ്ഠാനങ്ങള്, മനസമാധാനം, പ്രജ്ഞയുടെ അതായത് അവബോധത്തിന്റെ പവിത്രീകരണം, ഇതൊക്കെ എന്തുകൊണ്ട് സാധിക്കും? ഭക്തിര സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തന്നെത്താനെ വരുന്നാണ് ആര് പറയണത്? രൂപഗോസ്വാമി പറയുന്നത്. അപ്പൊ 9 തരം ഭക്തി സേവനം ഉണ്ട്. നമുക്കറിയാം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ക്ഷേത്രാരാധന, പ്രാർത്ഥന. അതായത് ഇവിടെ പറയണം. അപ്പൊ അതിന് ഓരോന്നിന്റെ ഉദാഹരണം നമുക്കറിയാം. ശ്രവണം, പരീക്ഷിത്ത് മഹാരാജാവ് ശ്രവണത്തിലൂടെ, കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, ഭഗവത് സ്മരണത്തിലൂടെ പ്രഹ്ലാദ മഹാരാജാവ്, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി, ക്ഷേത്രാരാധനയിലൂടെ പൃഥു മഹാരാജാവ്, പിന്നെ പ്രാർത്ഥനയിലൂടെ അക്രൂരനും, ദാസ്യത്തിലൂടെ ഹനുമാനും, സാഖ്യത്തിലൂടെ അർജുനനും, ആത്മനിവേദനത്തിലൂടെ മഹാബലി ചക്രവർത്തിയും എന്ത് സാധിച്ചു? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. അപ്പൊ ഇവയിൽ ഏതെങ്കിലും 1, 2, 3 വിധം അതോ 9 വിധവും ചെയ്താലും ഉദ്ദിഷ്ട ലക്ഷ്യം നേടുമെന്ന് തീർച്ച. അപ്പൊ ഇത് എല്ലാതും നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും 1, 2, 3 ചെയ്താലും നമുക്ക് എന്ത് സാധിക്കും? ഉദ്ദിഷ്ട ലക്ഷ്യം നേടാൻ സാധിക്കും. ഈ പറഞ്ഞ 9 ഒരുമിച്ച് പ്രാവർത്തികമാക്കിയതാണ് ആര്? അംബരീഷ് മഹാരാജാവ്. 9ാമത്തെ അധ്യായത്തില് 4ാമത്തെ ശ്ലോകത്തില് 9ാമത്തെ സ്കന്ധത്തില് 4ാമത്തെ അധ്യായത്തില് 18, 19, 20 ശ്ലോകത്തിൽ ഏറ്റവും പ്രധാനം പറയുന്നത് ശുകദേവ ഗോസ്വാമി പറയുന്നു, അംബരീഷ് മഹാരാജാവ് കൃഷ്ണന്റെ പാദകമലങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കീർത്തിച്ചു. കൈകൾ കൊണ്ട് ഭഗവാന്റെ ക്ഷേത്രം കഴുകി വൃത്തിയാക്കി, കാതുകളെ ഭഗവാന്റെ സർവാതിശയായിട്ടുള്ള മഹാത്മ്യങ്ങൾ കേൾക്കാൻ നിയോഗിച്ചു. ഭഗവാന്റെ മനോഹരമായ രൂപം കാണാൻ കണ്ണുകളും, ഭഗവത് ഭക്തന്മാരുമായിട്ട് ബന്ധം പുലർത്താൻ ശരീരവും, കൃഷ്ണൻ അർപ്പിച്ച നിവേദ്യം രുചിക്കാൻ നാവും, ഇങ്ങനെ സകലവിധമായിട്ടുള്ള ഭക്തിയുടെ സേവന രീതിയും ആര് പ്രാവർത്തികമാക്കി? അംബരീഷ് മഹാരാജാവ് പ്രാവർത്തികമാക്കി. ആദ്യത്തെ പൂർണ്ണമായ പ്രവൃത്തി കൊണ്ട് തന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിടുതി ലഭിക്കും. അതോടെ മുക്തി ഭഗവാന്റെ ദാസിയായിട്ട് ഭക്തന്റെ ദാസിയായി തീരും. വില്യമംഗല ഠാക്കൂർ ഇത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഭഗവാന്റെ നേരെ കലർപ്പറ്റ ഭക്തി വളർന്നതോടെ ഒരു ദാസിയെ പോലെ മുക്തി ഭക്തന്റെ പിറകെ നടക്കും. ഇപ്പൊ വില്യമംഗല ഠാക്കൂറും പറയുന്നുണ്ട് അല്ലെ, ഭക്തി എന്നെ കാത്ത് പടിവാതിൽക്ക് നിൽക്കും. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ നവവിധ ഭക്തിയിൽ ആദ്യത്തെ ശ്രവണത്തിലൂടെ തന്നെ നമുക്ക് എന്ത് സാധിക്കും? ഭൗതിക മാലിന്യങ്ങളെല്ലാം മാറി കിട്ടും. പിന്നെ നമുക്ക് എന്താണ്? മുക്തി ഭക്തന്റെ ദാസിയായിട്ട് മാറുന്ന പറയുന്നത്. മുക്തി ഭക്തന്റെ ദാസിയായിട്ട് മാറും. ഒരു ദാസിയെ പോലെ മുക്തി ഭക്തന്റെ പിന്നാലെ നടക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ, ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? കൃഷ്ണ മാതാജി ഇപ്പം പറഞ്ഞില്ല വില്ലമംഗല സ്വാമിയാണ്. വില്ലമംഗല പ്രഭു കേട്ടില്ല. വില്ലമംഗലം ഠാക്കൂർ. വില്ലമംഗലം ഠാക്കൂർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എനിക്ക് ക്ലിയർ ആയില്ല. വില്ലമംഗലം എന്ന് കേട്ടു ഞാൻ. വില്ലമംഗലം ഠാക്കൂർ എന്നല്ലേ പ്രഭു പറയണേ? വില്യമംഗലം ഠാക്കൂർ, വില്യമംഗലം സ്വാമി ഒന്നാണോ? അങ്ങനെ എന്തോ അല്ലേ? അങ്ങനെ എന്താ ചോദിച്ചത്? വില്ലമംഗലം ഠാക്കൂർ ആണ്. അങ്ങനെ ആയിരിക്കണല്ലോ. കഴിഞ്ഞില് നമുക്ക് സ്വാമി എന്നല്ലേ പറഞ്ഞത്? നമ്മൾ ഇതിനു മുന്നും പറഞ്ഞല്ലോ. ഈ സെയിം സെന്റൻസ് തന്നെ നമ്മൾ ഇതിനു മുന്നത്തെ അധ്യായത്തിൽ പഠിച്ചു പോയിണ്ടല്ലോ. വില്ലമംഗലം കുറിച്ചിട്ട്. വില്യമംഗലം മുക്തി പടിവാതിക്കൽ വന്ന് നിൽക്കുവാണ് പറഞ്ഞിട്ട് പഠിച്ചല്ലോ നമ്മള്. ഹരേ കൃഷ്ണ.